എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കോളിഫ്ലവർ കുറുമയാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില, 2 ചെറിയ സവാളയാണ്, അതിട്ട് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ് കട്ട് ചെയ്തത്, ഒരു ക്യാപ്സിക്കം, ഇതൊരു ചെറിയ കോളിഫ്ലവറാണ്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ചെറു ചൂടുവെള്ളത്തിനകത്ത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ്, സവാളയൊക്കെ ഇത്രയൊന്ന് വഴന്നാൽ മതി. ഇത് 750 ഗ്രാം ചിക്കനാണ്. ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിരുന്ന ചിക്കനാണിത്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. കുറച്ച് നാരങ്ങ നീര്, 2.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത് തേങ്ങയുടെ 2ാം പാലാണ്, അതൊഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയില, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇതെല്ലാം കൂടി പൊടിച്ചെടുത്തതാണ്. ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിക്കയാണ്, ഇതിട്ട് കൊടുക്കാം. ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് 1ാം പാൽ ഒഴിച്ചു കൊടുക്കാം. തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. നല്ല എരിവ് വേണ്ടുന്നവരാണെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ അളവ് കൂട്ടിക്കൊടുക്കാം. കുറച്ച് എണ്ണ, കടുക്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഗോൾഡൻ കളറായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ചിക്കൻ കുറുമയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടിയപ്പം, അപ്പം, ചപ്പാത്തി, ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കുറുമയാണിത്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വിഭവമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.